മാർക്ക് ഫോർസ്റ്ററിന്റെ സംവിധാനത്തിൽ 2013 പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ആക്ഷൻ ഹൊറർ സോംബി ഫിലിമാണ് വേൾഡ് വാർ സി. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ലോകത്ത് നടക്കുന്ന ചില അസാധാരണ സംഭവങ്ങളെക്കുറിച്ചാണ്. പല കടൽ തീരങ്ങളിലും ധാരാളം ഡോൾഫിനുകൾ ചത്ത് അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം അസാധാരണമായ പക്ഷിപ്പനിയും നാട്ടിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ചത്ത് കരക്കടിയുന്ന ഡോൾഫിനുകളിലൂടെയും പക്ഷിപ്പനിയിലൂടെയുമെല്ലാം പടരുന്ന വൈറസുകൾക്ക് ജനിതകമാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ ജനിതകമാറ്റം സംഭവിച്ച വൈറസുകൾ മനുഷ്യരിലേക്ക് എത്തുകയാണെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു അപകടത്തിലേക്ക് നയിക്കുമെന്നും വാർത്തയിലും മറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പല ശാസ്ത്രജ്ഞന്മാരും ഈ സംഭവത്തെ പറ്റിയെല്ലാം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സിനിമയിലെ നായകനായ ജെറിയെയാണ്. അവൻ തന്റെ വൈഫിനോടും മക്കളോടുമൊപ്പം സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ടിവിയിൽ നാട്ടിൽ വൈറസ് പടരാനുള്ള സാധ്യത കൂടുതലാണെന്നും അതിനാൽ രാജ്യത്ത് പട്ടാള നിയമം നടപ്പിലാക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ജെറി മുമ്പ് പട്ടാളത്തിലായിരുന്നു. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനായി അവൻ ജോലിയിൽ നിന്നും രാജിവെച്ചതാണ്. അങ്ങനെ അന്ന് അവർ പുറത്തു പോകുന്നതിനിടെ ശക്തമായ ട്രാഫിക് ബ്ലോക്കിൽ പെടുന്നു. അവിടെ നിന്നും പോകാൻ പറ്റാതെ അവർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതിനിടെ അവർ നോക്കുമ്പോൾ അതുവഴി ഒരു ഹെലികോപ്റ്റർ പോകുന്നതായി കാണുന്നു. ഇതിപ്പോ 5 മിനിറ്റിനുള്ളിൽ മൂന്നാമത്തെ ഹെലികോപ്റ്ററാണ് പോകുന്നതെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ വയ്യെന്നും അവർ പറയുന്നു. ഇതിനിടെ അവർ കാറിലെ റേഡിയോ വെക്കുമ്പോൾ തായ്വാനിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഒരു വൈറസ് പലയിടത്തേക്കും വ്യാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത കേൾക്കുന്നു. ഇതിനിടെ ഒരു പോലീസുകാരൻ അവരുടെ കാറിന്റെ മിററും തകർത്ത് മുന്നോട്ട് നീങ്ങുന്നു. ഇതോടെ അവൻ അത് നോക്കാനായി വണ്ടിയുടെ പുറത്തിറങ്ങുന്നു. എന്നാൽ പോലീസുകാർ പരിഭ്രാന്തരായി അങ്ങോട്ടുമിങ്ങോട്ടും ഓടുന്നതാണ് അവൻ കാണുന്നത്. ഇതിനിടെ പെട്ടെന്ന് മുന്നിൽ ഒരു പൊട്ടിത്തെറി നടക്കുന്നു. ഇതോടെ ആളുകൾ പരിഭ്രാന്തരാവുകയും അവിടെ നിന്നും ഓടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ഒരു പോലീസുകാരൻ അവിടേക്ക് വരികയും അവനോട് കാറിൽ കയറിയിരിക്കാൻ പറയുകയും ചെയ്യുന്നു. ശേഷം അയാൾ അവനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു ലോറി അയാളെ ഇടിച്ചു തെറിപ്പിച്ചു കൊണ്ടുപോകുന്നു. ആ ലോറി എല്ലാം ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ജെറി ആ വണ്ടിയുടെ പിറകെ വിടുന്നു. ആ ലോറിയുടെ ഡ്രൈവർ ഒരു സോംബിയായി ഇരിക്കുകയാണ്. അയാളുടെ കാൽ ആക്സിലേറ്ററിൽ കുടുങ്ങിയിരിക്കുന്നു. കുറെ ദൂരം പോയ ശേഷം മറ്റൊരു ലോറിയിലിടിച്ച് ആ വണ്ടി മറിയുന്നു. ജെറിയുടെ കുട്ടികൾ പേടിച്ചിരിക്കുകയാണ്. അവൻ അവരെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് അവരുടെ കാർ മറ്റൊരു വണ്ടിയുമായി കൂട്ടിയിടിക്കുന്നു. എന്നാൽ ആ അപകടത്തിൽ വലിയ പരിക്കുകളൊന്നുമില്ലാതെ അവരെല്ലാവരും കഷ്ടിച്ച് രക്ഷപ്പെടുകയും ഇതോടെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങുകയും ചെയ്യുന്നു. നാട്ടിൽ എല്ലാവരും പരിഭ്രാന്തരായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം കുട്ടികളെയും എടുത്ത് അവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഒരുവൻ നോക്കുമ്പോൾ തന്റെ നേർക്ക് ഒരു പെൺകുട്ടി അസാധാരണമായി ഓടി വരുന്നത് കാണുകയും അവൻ അവിടെ കിടക്കുന്ന ഒരു കാറിൽ കയറുകയും ചെയ്യുന്നു. ആ കാറിനുള്ളിൽ വേറെയും ചില ആളുകൾ ഇരിക്കുന്നുണ്ട്. എന്നാൽ ആ പെൺകുട്ടി അവന്റെ നേർക്ക് ഓടി വരികയും കാറിന്റെ മുകളിലേക്ക് ചാടിയ ശേഷം ഗ്ലാസ് ഇടിച്ച് തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ജെറി ഈ കാഴ്ച കാണുകയും അത് എന്താണ് ചെയ്യുന്നതെന്ന് അവൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ ആ പെൺകുട്ടി ഗ്ലാസ് തകർത്ത് അകത്ത് കടക്കുകയും ശേഷം അവനെ കടിച്ച് ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ കടിയേറ്റ അവന് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് ജെറിക്ക് മനസ്സിലാകുന്നു. അല്പസമയത്തിനുള്ളിൽ അവൻ അവിടെ നിന്നും ചാടി എഴുന്നേൽക്കുകയും ശേഷം ആ കാറിനുള്ളിൽ ഇരിക്കുന്നവരുടെ നേർക്ക് തിരിയുകയും ചെയ്യുന്നു. ഇതോടെ അസുഖം ബാധിച്ചവരുടെ കടി കിട്ടുന്നവർക്കെല്ലാം ഇതേ അസുഖം വരുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുകയും അവൻ തന്റെ വൈഫിനെയും കുട്ടികളെയും ഒരു വാനിൽ കയറ്റിയ ശേഷം അവിടെ നിന്നും വണ്ടിയെടുത്ത് പോവുകയും ചെയ്യുന്നു. ഇതിനിടെ ഒരു സോംബി അവരെ ആക്രമിക്കാനായി വണ്ടിയിൽ ചാടിക്കയറുകയും എന്നാൽ അവൻ വണ്ടി മറ്റൊരു വണ്ടിയുമായി ഇടിച്ചു പറ്റിക്കുകയും ചെയ്യുന്നു. ശേഷം അവർ അവിടെ നിന്നും എല്ലാം ഇടിച്ചു തകർത്ത് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ആ നാട്ടിൽ പ്രശ്നം വളരെ രൂക്ഷമാവുകയും ആളുകളെല്ലാം പരസ്പരം ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ജെറിയും കുടുംബവും അവിടെ നിന്നും രക്ഷപ്പെട്ട് ദൂരേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. ജെറിയുടെ മകൾക്ക് ആസ്മയാണ്. ഇതെല്ലാം സംഭവിച്ചതിന്റെ പേരിൽ അവൾക്ക് വലിവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവളുടെ ഇൻഹെയിലർ അടങ്ങിയ എന്റെ പേഴ്സ് കാറിലായിപ്പോയെന്നും നീ ഇവളുടെ അടുത്ത് വന്ന് ഇരിക്കാനും വൈഫ് ജെറിയോട് പറയുന്നു. അങ്ങനെ അവൻ വണ്ടി റോഡ് സൈഡിലേക്ക് നിർത്തുകയും ശേഷം മകളുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. ശേഷം അവൻ വൈഫിനോട് വണ്ടിയെടുക്കാൻ പറയുകയും അങ്ങനെ അവർ അവിടെ നിന്നും പുറപ്പെടുകയും ചെയ്യുന്നു. ഇതിനിടെ അവന് ഒരു കോൾ വരുന്നു. അമേരിക്കൻ നേവിയിൽ നിന്നുമാണ് അവനെ വിളിക്കുന്നത്. നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ നീ കാണുന്നുണ്ടല്ലോ എന്നും നമ്മൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണെന്നും നീ ഇപ്പോൾ എവിടെയാണെന്നും അവനോട് ചോദിക്കുന്നു. ഞാനും സംഭവം നടക്കുന്നതിന്റെ അടുത്ത് തന്നെ ഉണ്ടെന്ന് അവൻ പറയുന്നു. ഇതിനിടെ ജെറിയുടെ മകൾക്ക് വണ്ടിയിൽ നിന്നും ഒരു തോക്ക് കിട്ടുകയും അവൻ അത് വാങ്ങി വെക്കുകയും ചെയ്യുന്നു. നിന്നെ ഞങ്ങൾ ഉടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാമെന്നും നീ ആർമിയിലേക്ക് തിരിച്ചു വന്നേ പറ്റുള്ളൂ എന്നും ഇപ്പോൾ ഞങ്ങൾക്ക് നിന്നെ ആവശ്യമുണ്ടെന്നും അയാൾ പറയുന്നു. അങ്ങനെ ജെറി അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അവർ ടൗണിലെത്തുകയും അവിടെയുള്ള ഒരു കടയിൽ നിന്ന് അത്യാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം പെറുക്കിയെടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവിടെ വെച്ച് അവൻ തന്റെ മകളുടെ ആസ്മയ്ക്ക് വേണ്ട മരുന്നുകളും എടുക്കുന്നു. ശേഷം അവർ അവിടെ നിന്നും പുറത്തിറങ്ങി
നോക്കുമ്പോൾ നാട്ടിൽ മുഴുവൻ ആളുകൾ പരിഭ്രാന്തരായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ വിട്ടു പോകണമെന്നും ഇവിടെയും പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ജെറി പറയുകയും അവർ തൊട്ടടുത്തുള്ള അപ്പാർട്ട്മെന്റിലേക്ക് ഓടാൻ തുടങ്ങുകയും ചെയ്യുന്നു. പോകുന്നതിനിടെ ജെറി നേവി കമാൻഡറിനെ വിളിക്കുകയും ഞങ്ങൾ ന്യൂയോർക്കിലെ ബിൽഡിംഗ് 23 ഉണ്ടെന്നും ഞങ്ങൾ അതിന്റെ ടെറസിന് മുകളിൽ കയറി നിൽക്കാമെന്നും അപ്പോൾ തന്നെ വരാൻ കഴിയുമോ എന്നും ചോദിക്കുന്നു. രാത്രി പറ്റില്ലെന്നും സൂര്യോദയത്തോടടുപ്പിച്ചേ വരാൻ കഴിയുകയുള്ളൂ എന്നും കമാൻഡർ പറയുന്നു. ഞാൻ ടെറസിന്റെ മുകളിൽ തന്നെ ഉണ്ടാകുമെന്നും എത്ര പെട്ടെന്ന് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് വരണമെന്നും അവൻ പറയുന്നു. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ മുന്നിൽ ഒരു പൊട്ടിത്തെറി നടക്കുന്നു. ഉടൻ അവരുടെ പിന്നിലായി ഒരു സോംബി വന്ന് വീഴുകയും ഇത് കണ്ട് അവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. സോംബി അവരുടെ പിന്നാലെ വരുന്നത് കണ്ട് ജെറി അതിനെ വെടിവെക്കുകയും ഉടൻ ശബ്ദം കേട്ട് അവിടെയുള്ള സോംബികളെല്ലാം അവരുടെ അടുത്തേക്ക് ഓടി വരികയും ചെയ്യുന്നു. ഇതോടെ അവർ അവിടെയുള്ള ബിൽഡിംഗിന്റെ ഉള്ളിലേക്ക് കയറുകയും ശേഷം വാതിൽ പൂട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ സോംബികൾ വളരെ ശക്തിയായി വാതിലിൽ വന്ന് ഇടിക്കുകയും ഇതോടെ വാതിൽ പറ്റുന്ന രീതിയിൽ അടച്ചു വെച്ചതിനു ശേഷം അവർ മുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഉടൻ തന്നെ സോംബികൾ വാതിൽ തകർത്ത് ഉള്ളിൽ കടക്കുകയും അവരുടെ പിറകെ ചെല്ലുകയും ചെയ്യുന്നു. അവർ സ്റ്റെയർകേസ് വഴി മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുകളിലെ വാതിൽ അവർക്ക് തുറക്കാൻ കഴിയുന്നില്ല. ഇതോടെ സോംബികൾ അവരുടെ അടുത്തേക്ക് എത്തുകയും ഉടൻ ജെറി അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം സോംബികളുടെ മുകളിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നു. ശേഷം ആ സാധനങ്ങൾ ഇരുന്ന സ്ഥലത്തു കൂടി അവർ മുകളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവർ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് ഒരു റൂമിൽ ഒരു ഫാമിലി മിണ്ടാതെ നിൽക്കുന്നത് കാണുന്നു. ഇതോടെ ജെറിയും ഫാമിലിയും അവരോടൊപ്പം മുറിയിൽ കയറി കഥപടയ്ക്കുന്നു. അങ്ങനെ അവരെല്ലാവരും അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യുകയും അവർ ജെറിക്കും ഫാമിലിക്കും കഴിക്കാൻ ആഹാരമെല്ലാം കൊടുക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ജെറി അവിടെ ഇരിക്കുന്ന റേഡിയോ കാണുകയും അതിൽ നിന്നും എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമോ എന്ന് നോക്കുകയും ചെയ്യുന്നു. അതിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഒരു അറിയിപ്പ് അവന് കിട്ടുകയും നാട്ടിൽ ഒരു വൈറസ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് ആരും പുറത്തിറങ്ങാൻ പാടില്ലെന്നും പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നു. അങ്ങനെ രാത്രി അവരെല്ലാവരും ഉറങ്ങുകയും ജെറി അവർക്ക് കാവലിരിക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് വെളുപ്പിന് പോകുന്നതിന് മുമ്പ് ജെറി ആ ഫാമിലിയെ കൂടി തങ്ങളുടെ കൂടെ വരാൻ നിർബന്ധിക്കുന്നു. എന്നാൽ അവർ വരാൻ താല്പര്യമില്ലെന്ന് ജെറിയോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് കടികിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം ജെറി മറയ്ക്കുകയും എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി ടെറസിലേക്ക് പോകാൻ തുടങ്ങുകയും ചെയ്യുന്നു. നമുക്കും അവരുടെ കൂടെ പോകാമെന്ന് അവിടെയുള്ള ഫാമിലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഒട്ടും സേഫ് അല്ലെന്നും ഇവിടെ തന്നെ നിൽക്കുന്നതാണ് സേഫ് എന്നും അയാൾ പറയുന്നു. എന്നാൽ പെട്ടെന്ന് അവരുടെ വാതിലിൽ ആരോ ശക്തിയായി മുട്ടുന്നത് അവർ കാണുന്നു. ഇതിനിടെ ജെറിയും ഫാമിലിയും ഏറ്റവും മുകളിൽ എത്തുകയും അവിടുത്തെ വാതിൽ തുറന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഒരു സോംബി അവരുടെ നേർക്ക് ചാടുകയും ഉടൻ ജെറി അതിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. ഇതോടെ ശബ്ദം കേട്ട് അവിടെ ഉണ്ടായിരുന്ന സോംബികളെല്ലാം അവരുടെ നേർക്ക് ഓടി വരാൻ തുടങ്ങുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് രക്ഷപ്പെടാനായി വളരെ വേഗം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ സോംബികൾ അവരുടെ അടുത്തെത്തുകയും ജെറി അവരെല്ലാം വെടിവെച്ചും അടിച്ചുമൊക്കെ കൊല്ലുകയും ചെയ്യുന്നു. ഈ സമയം ജെറി പറഞ്ഞ സ്ഥലത്തേക്ക് ഹെലികോപ്റ്റർ അവരെ സഹായിക്കാനായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഒരു സോംബി ജെറിയുടെ നേർക്ക് ചാടുകയും അവനെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഈ സമയം ആദ്യത്തെ ഫാമിലിയിൽ നിന്ന് രക്ഷപ്പെട്ട പയ്യൻ അവിടേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സോംബി ജെറിയെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഉടൻ പയ്യൻ അവിടെ എത്തുകയും അവന്റെ കയ്യിലിരുന്ന തോക്കുകൊണ്ട് ആ സോംബിയെ വെടിവെച്ചിടുകയും ചെയ്യുന്നു. ഈ സമയം ജെറിയുടെ വൈഫ് ഫ്ലെയർ ടെറസിൽ ഇടുകയും ഇത് ഹെലികോപ്റ്ററിലുള്ളവർ കാണുകയും അവർ അവിടേക്ക് ചെല്ലുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് ജെറിയും പയ്യനും അവിടേക്ക് എത്തുന്നു. അവരുടെ പിറകെ സോംബികളും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉടൻ ജെറി വാതിലടയ്ക്കുകയും അവർ പുറത്തു കടക്കാതെ അത് തള്ളിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് ഹെലികോപ്റ്റർ അവരുടെ അടുത്തെത്തുകയും നായികയും കുട്ടികളും ഹെലികോപ്റ്ററിൽ കയറുകയും ചെയ്യുന്നു. അവർ ഹെലികോപ്റ്ററിൽ കയറിയെന്ന് മനസ്സിലായ ജെറി ഉടൻ വാതിൽ വിട്ട ശേഷം ഹെലികോപ്റ്ററിൽ കയറാനായി ഓടുന്നു. ഉടൻ സോംബികൾ അവരുടെ പിറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. പയ്യന്റെ അച്ഛനാണ് സോംബിയായി അവരുടെ പിറകെ വരുന്നത്. എന്നാൽ പട്ടാളക്കാർ അവരെ വെടിവെച്ചിടുകയും ജെറി ഹെലികോപ്റ്ററിൽ കയറിയ ഉടൻ അവരെല്ലാവരും രക്ഷപ്പെട്ട ആശ്വാസത്തിൽ അവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹെലികോപ്റ്റർ അവരെയും കൊണ്ട് അവിടെ നിന്നും പറന്നു പോവുകയും കടലിലുള്ള US നേവിയുടെ കപ്പലിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. ആ കപ്പലിൽ ധാരാളം അഭയാർത്ഥികൾ എത്തിയിട്ടുണ്ട്. അവിടെ ജെറിയും കുടുംബവും ഇറങ്ങുകയും അവൻ നേരെ തന്റെ കൂട്ടുകാരനായ നേവി ഉദ്യോഗസ്ഥനെ കണ്ട് അവനോട് നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ ജെറിയുടെ ഫാമിലിക്ക് വിശ്രമിക്കാനായി ബെഡ് കൊടുക്കുകയും നിങ്ങൾ ഇവിടെ സുരക്ഷിതരാണെന്ന് ജെറിയോട് പറയുകയും ചെയ്യുന്നു. ശേഷം കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ജെറിയോട് തന്റെ കൂടെ വരാൻ പറയുകയും അയാൾ അവനെയും കൊണ്ട് നേരെ പട്ടാളക്കാരുടെ വർക്കിംഗ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. അവിടെ പുറത്തുള്ള വിവരങ്ങൾ എന്താണെന്ന് അറിയാനായി പട്ടാളക്കാരും ശാസ്ത്രജ്ഞരും കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ നേവിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ജെറിയുടെ അടുത്തേക്ക് വരികയും നിന്നെക്കുറിച്ചും നിന്റെ കഴിവുകളെക്കുറിച്ചും ഇയാൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നും അതിനാൽ ഞങ്ങളുടെ അടുത്ത ഓപ്പറേഷനിൽ നിന്നെയും കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അയാൾ പറയുന്നു. കൊറിയയിൽ നിന്നാണ് ഈ രോഗം തുടങ്ങിയതെന്ന് തോന്നുന്നുണ്ടെന്നും അതിനാൽ അവിടേക്ക് ചെന്ന് വിവരങ്ങൾ ശേഖരിക്കാനാണ് നിങ്ങളെ വിടുന്നതെന്നും നീ അവരെ സഹായിച്ചാൽ മാത്രം മതിയെന്നും അവർ പറയുന്നു. എന്നാൽ താനിതിന് തയ്യാറല്ലെന്ന് ജെറി അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തയ്യാറല്ലെങ്കിൽ നിന്റെ ഫാമിലി
ഓസ്ട്രേലിയയെ ഈ കപ്പലിൽ നിന്ന് പുറത്താക്കേണ്ടി വരുമെന്ന് അവർ പറയുകയും അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ജെറി അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജെറി തന്റെ വൈഫിന്റെ അടുത്ത് ചെന്ന് യാത്ര ചോദിക്കുകയും നിങ്ങളെ ഈ കപ്പലിൽ തന്നെ സുരക്ഷിതമായി നിർത്തണമെങ്കിൽ ഞാൻ പോയേ പറ്റുള്ളൂ എന്നും നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ ഫോണിൽ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ജെറി അവൾക്ക് ഒരു ഫോൺ കൊടുക്കുകയും ശേഷം തന്റെ മക്കളോടെല്ലാം ജെറി യാത്ര പറയുകയും ചെയ്യുന്നു. അങ്ങനെ ജെറിയും ടീമും അവിടെ നിന്നും കൊറിയയിലേക്ക് പുറപ്പെടുന്നു. കപ്പലിലുണ്ടായിരുന്ന പ്രായം കുറഞ്ഞ ഒരു ഡോക്ടറിനെയാണ് കൊറിയയിലുള്ള പരിശോധനകൾക്കായി ജെറിയോടൊപ്പം അയക്കുന്നത്. അങ്ങനെ അന്ന് രാത്രിയോടുകൂടി അവർ കൊറിയയിലെ ഒരു റൺവേയിൽ എത്തുകയും എല്ലാവരും ഉണരാനും നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നും പൈലറ്റ് വിമാനത്തിലുള്ളവരെ അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജെറിയും കൂട്ടരും എഴുന്നേൽക്കുകയും പുറത്തിറങ്ങാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ പുറത്തിറങ്ങി നോക്കുമെങ്കിലും അവിടെയെങ്ങും യാതൊരു അനക്കവും ഇല്ലാതെ കിടക്കുകയാണ്. പെട്ടെന്ന് ഇരുട്ടിൽ നിന്നും ഒരു സോംബി അവിടേക്ക് ഓടി വരികയും ജെറിയുടെ കൂടെയുള്ള പട്ടാളക്കാർ അതിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. ഇതോടെ ശബ്ദം കേട്ട മറ്റു സോംബികൾ അവിടേക്ക് ഓടി വരികയും പട്ടാളക്കാരെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് കണ്ട് പേടിച്ച് തിരിഞ്ഞോടുന്ന ഡോക്ടർ കാൽവഴുതി മറിഞ്ഞു വീഴുകയും സ്വന്തം തോക്കിൽ നിന്ന് വെടിയേൽക്കുകയും ചെയ്യുന്നു. ഇതോടെ ജെറി അടുത്തേക്ക് ചെന്ന് അവനെ പരിശോധിച്ചു നോക്കുമ്പോൾ അവൻ മരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. പെട്ടെന്ന് അവിടെ ഒളിച്ചിരുന്ന കൊറിയൻ സൈന്യം അവിടേക്ക് വരികയും സോംബികളെല്ലാം കൊന്ന് അവരോട് ഒപ്പം വരാൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ജെറിയും കൂട്ടരും അവരോടൊപ്പം ചെല്ലുകയും അവർ ജെറിയെയും കൂട്ടരെയും പട്ടാളക്കാർ ഒളിച്ചിരിക്കുന്ന സേഫായ സ്ഥലത്ത് എത്തിക്കുകയും ചെയ്യുന്നു. ശേഷം അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് കൊറിയൻ സൈനിക കമാൻഡർ ചോദിക്കുമ്പോൾ ഇവിടെയുള്ള പട്ടാള ക്യാമ്പിൽ നിന്നാണ് ആദ്യത്തെ സോംബി ഉണ്ടായതെന്ന് ഞങ്ങൾ അറിഞ്ഞുവെന്നും അതിനെപ്പറ്റി അന്വേഷിക്കാൻ വന്നതാണെന്നും ജെറി അവരോട് പറയുന്നു. അങ്ങനെ അയാൾ ജെറിയെ അവിടെയുള്ള ഒരു റൂമിലേക്ക് കൊണ്ടു ചെല്ലുകയും ഈ കട്ടിലിൽ കിടക്കുന്നയാളാണ് ആദ്യത്തെ രോഗിയെന്ന് പറയുകയും ചെയ്യുന്നു. ഇയാളെ അബോധാവസ്ഥയിലാണ് നമുക്ക് കിട്ടിയതെന്നും ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അയാൾ കണ്ണു തുറന്ന് ഡോക്ടറെ ആക്രമിച്ചുവെന്നും അതോടെയാണ് സോംബികൾ വ്യാപിക്കാൻ തുടങ്ങിയതെന്നും കമാൻഡർ ജെറിയോട് പറയുന്നു. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ജെറി ചോദിക്കുമ്പോൾ തോക്കുകളുടെ സഹായത്തോടുകൂടി മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് അവർ പറയുന്നു. ശേഷം അവർ അവിടെ നിന്ന് പുറത്തു കടക്കുന്നതിനിടെ അവിടെയുള്ള ഒരു ജയിൽ പുള്ളി സോംബികളെ കുറിച്ച് പിച്ചിമ്പയും പറയുന്നതായി ജെറി കേൾക്കുകയും അവൻ അയാളുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. നിങ്ങൾക്കറിയാവുന്നതൊക്കെ പറയാൻ ജെറി അയാളോട് പറയുകയും അയാൾ ഓരോ കാര്യങ്ങൾ അവനോട് പറയാൻ തുടങ്ങുകയും ചെയ്യുന്നു. നിങ്ങൾ തോക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടൊന്നും വലിയ കാര്യമില്ലെന്നും ഈ രോഗം ലോകം മുഴുവൻ പടരുമെന്നും എല്ലാവരും മരിക്കുമെന്നും അയാൾ പറയുന്നു. എന്നാൽ ഈ രോഗം പടരാതിരിക്കാൻ ഇസ്രായേലുകാർ തങ്ങളുടെ രാജ്യത്തിന് ചുറ്റും വലിയ മതിലുകൾ കെട്ടിപ്പൊക്കിയിരിക്കുകയാണ്. അതിനാൽ സോംബികൾക്ക് അതിനുള്ളിലേക്ക് കടക്കാൻ കഴിയില്ല. അവർ നേരത്തെ തന്നെ എങ്ങനെയാണ് ആ മതിലുകൾ കെട്ടിപ്പൊക്കിയത്? അതിനർത്ഥം സോംബികൾ വരുമെന്ന് അവർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്ന് അയാൾ പറയുന്നു. ഇത് കേൾക്കുന്ന ജെറിക്ക് ആകെ സംശയമാവുകയും ഇസ്രായേലിലേക്ക് പോകാമെന്ന് അവൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പട്ടാളക്കാർ ജെറിയെ സുരക്ഷിതമായി വിമാനത്തിലെത്തിക്കാനായി ശബ്ദമില്ലാത്ത സൈക്കിളുകളിലാണ് കൊണ്ടുപോകുന്നത്. അവരുടെ സുരക്ഷയ്ക്കായി മുകളിലുള്ള സ്നൈപ്പർ ഗാർഡുകൾ അവർ പോകുന്നത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ വിമാനത്തിൽ കയറാനായി അടുത്തെത്തുമ്പോഴേക്കും ജെറിയുടെ വൈഫ് അവനെ ഫോണിൽ വിളിക്കുകയും ഇതോടെ അവന്റെ ഫോൺ ബെല്ലടിക്കുകയും ചെയ്യുന്നു. ശബ്ദം കേട്ടയുടൻ അവിടെയുള്ള സോംബികൾ എഴുന്നേൽക്കാൻ തുടങ്ങുകയും അവരുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. ഇതോടെ അവർ ഓടി വിമാനത്തിൽ കയറാൻ ശ്രമിക്കുകയാണ്. അവരുടെ നേർക്ക് വരുന്ന സോംബികളെല്ലാം പട്ടാളക്കാർ നേരിട്ട് കൊണ്ടിരിക്കുന്നു. എന്നാൽ വിമാനത്തിനടുത്തെത്തുമ്പോൾ ജെറിയുടെ നേർക്ക് ഒരു സോംബി ചാടി വീഴുകയും അവനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ സൈനിക കമാൻഡർ അവനെ ആ സോംബിയിൽ നിന്ന് രക്ഷിക്കുകയും ഉടൻ അവിടെയുള്ള ഒരു സോംബി അയാളുടെ കാലിൽ കടിക്കുകയും ചെയ്യുന്നു. ഇതോടെ അവനും ഉടൻ തന്നെ സോംബിയാകുമെന്ന് ജെറിക്ക് മനസ്സിലാവുകയും പട്ടാളക്കാർ അവനെ വലിച്ച് വിമാനത്തിന്റെ ഉള്ളിലേക്ക് കയറ്റുകയും ചെയ്യുന്നു. ഇതോടെ പൈലറ്റ് ഉടൻ തന്നെ വിമാനം മുന്നോട്ടെടുക്കുകയും അവർ അവിടെ നിന്നും ഇസ്രായേലിലേക്ക് പറന്നു പൊങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം സുരക്ഷിതമായിട്ടുള്ള ഇസ്രായേലിന്റെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യുന്നു. ശേഷം അവിടെ നിന്നും പട്ടാളക്കാരുടെ സഹായത്തോടെ അവൻ നേരെ ഇസ്രായേലിലെ ഉയർന്ന നേതാവിന്റെ അടുത്തേക്ക് പോവുകയും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏതൊക്കെ രീതിയിൽ ചോദിച്ചിട്ടും ജെറിക്ക് അയാളിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. നിങ്ങളിത് എങ്ങനെയാണ് നേരത്തെ മനസ്സിലാക്കിയതെന്ന് ചോദിക്കുമ്പോൾ, ചില രാക്ഷസന്മാരുമായി നമ്മളിപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഇന്ത്യയിൽ നിന്നും ഒരു അറിയിപ്പ് കിട്ടിയെന്നും ആ പ്രശ്നം ഇവിടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ മതിൽ കെട്ടിപ്പൊക്കിയതാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ശേഷം അയാൾ ജെറിയയും കൊണ്ട് ഇസ്രായേലിന്റെ തെരുവുകളിലെ അവസ്ഥകളെല്ലാം കാണിക്കുകയും ശേഷം മതിലുകൾ കെട്ടിപ്പൊക്കി ആളുകളെ സുരക്ഷിതമാക്കിയ സ്ഥലത്ത് അവനെ കൊണ്ട് എത്തിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ മതിലുകൾ കെട്ടിപ്പൊക്കിയിരിക്കുകയാണ്. അതിന് പുറത്ത് മുഴുവനും സോംബികളാണ്. അവരെ നിരീക്ഷിക്കാനായി സൈനിക ഹെലികോപ്റ്ററുകൾ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ജെറി നോക്കുമ്പോൾ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ തങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതിക്കൊണ്ട് തങ്ങളുടെ ഒരു ആഘോഷത്തിന്റെ പരിപാടിയായി മൈക്കിലൂടെ ശബ്ദമുണ്ടാക്കുകയും ഉറക്കെ പാടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പുറത്തു നിൽക്കുന്ന സോംബികൾ കേൾക്കുകയും അവർ മതിലിന്റെ അടുത്തേക്ക് കൂട്ടമായി ഓടിച്ചെല്ലുകയും ചെയ്യുന്നു. അവർ ശബ്ദമുണ്ടാക്കി പാടുന്നത് കണ്ട് ജെറി നേതാവിന് നേരെ തിരിയുകയും ഈ കാണിക്കുന്നത് വലിയ മണ്ടത്തരമാണെന്നും ഇത് സോംബികളെ ഇവിടേക്ക് ആകർഷിച്ചു വരുത്തുമെന്നും അവൻ പറയുന്നു. ഇത്രയും വലിയ മതില് ഒരിക്കലും അവർക്ക് ചാടിക്കടക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ പുറത്ത് സോംബികൾ പരസ്പരം പുറത്ത്
ചവിട്ടിക്കയറി മതിലിന്റെ മുകളിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ജെറി മുകളിലേക്ക് നോക്കുമ്പോൾ സോംബികൾ മുകളിൽ എത്തിയിരിക്കുന്നതായി കാണുന്നു. ഉടൻ മതിലിന്റെ ഉള്ളിലേക്ക് സോംബികൾ കൂട്ടത്തോടെ ചാടാൻ തുടങ്ങുന്നു. ഇതോടെ ആളുകളെല്ലാം പരിഭ്രാന്തരാകുകയും അവിടെ നിന്ന് നിലവിളിച്ച് ഓടുകയും ചെയ്യുന്നു. മുകളിലൂടെ ചാടുന്ന സോംബികളെ ഹെലികോപ്റ്ററിലുള്ള പട്ടാളക്കാർ വെടിവെച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പട്ടാളക്കാർക്ക് സോംബികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. സോംബികൾ അവരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം ജെറി പട്ടാളക്കാരുടെ സഹായത്തോടെ അവിടെ നിന്നും പുറത്തു കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ ജെറി നോക്കുമ്പോൾ പുറകിൽ ഒരു കാഴ്ച കാണുന്നു. അവിടെ സോംബികളുടെ ഇടയിൽ അസുഖം ബാധിച്ച ഒരു വൃദ്ധൻ നിൽക്കുന്നുണ്ട്. എന്നാൽ അയാളെ സോംബികൾ ആക്രമിക്കുന്നില്ല. അവിടെ സോംബികൾ കൂട്ടത്തോടെ ജനങ്ങളെല്ലാം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ പട്ടാളക്കാർ ജെറിയെയും കൊണ്ട് ഒരു ഇടനാഴിയിലൂടെ ഓടുകയും സോംബികൾ അവരുടെ പിറകെ വരാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ വെച്ച് പല പട്ടാളക്കാരെയും സോംബികൾ ആക്രമിക്കുന്നു. ഓടുന്നതിനിടെ ജെറിയുടെ കൂടെയുള്ള പട്ടാളക്കാരി ഹെലികോപ്റ്ററിൽ അറിയിപ്പ് കൊടുക്കുകയും ഞങ്ങൾ പുറത്തെത്താറായെന്നും അവിടേക്ക് വരാനും പറയുന്നു. എന്നാൽ ജെറിയും കൂട്ടരും ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ തങ്ങളുടെ എതിരെ കൂട്ടത്തോടെ സോംബികൾ വരുന്നതായി അവർ കാണുകയും ഇതോടെ അവർ തൊട്ടരികിലുള്ള വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറുകയും ചെയ്യുന്നു. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ ജെറി വീണ്ടും ഒരു കാഴ്ച കാണുന്നു. അവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ സുഖമില്ലാത്ത ഒരു പയ്യൻ സോംബികളുടെ ഇടയിൽ പെട്ടുപോവുകയും അവൻ നിസ്സഹായനായി നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ സോംബികൾ ആരും അവനെ ആക്രമിക്കുന്നില്ല. അങ്ങനെ ജെറി വീണ്ടും അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓടുന്നതിനിടെ ഒരു കെട്ടിടത്തിന്റെ ഉള്ളിൽ വെച്ച് സോംബികൾ കൂട്ടത്തോടെ അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും വെടിവെച്ച് അവരുടെ നേർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായ ഒരു പട്ടാളക്കാരൻ തന്റെ കയ്യിലിരുന്ന ബോംബെടുത്ത് അവർക്ക് നേരെ എറിയുകയും ചെയ്യുന്നു. ഇതോടെ അത് പൊട്ടിത്തെറിക്കുകയും അവിടുത്തെ ശബ്ദമെല്ലാം നിൽക്കുകയും ചെയ്യുന്നു. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനായി പട്ടാളക്കാരി നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ തറയിൽ കിടന്നിരുന്ന ഒരു സോംബി അവളുടെ കയ്യിൽ ചാടിക്കടിക്കുന്നു. അവൾ ഉടൻ തന്നെ അതിനെ വെടിവെച്ച് കൊല്ലുമെങ്കിലും കടി കിട്ടിയതിനാൽ അവളും സോംബിയാകുമെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അവൾ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഉടൻ ജെറി അവളുടെ പക്കലിരുന്ന കത്തി എടുക്കുകയും കൈപ്പത്തി വെട്ടിമാറ്റുകയും ചെയ്യുന്നു. ശേഷം ഉടൻ തന്നെ ജെറി അവളുടെ കയ്യിൽ തുണി വെച്ച് കെട്ടുകയും അവൾ സോംബിയാകുമോ എന്നറിയാനായി എട്ട് വരെ എണ്ണുകയും ചെയ്യുന്നു. എന്നിട്ടും അവൾക്ക് മാറ്റമൊന്നും സംഭവിക്കാത്തതിനാൽ അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് മനസ്സിലാവുകയും അവളുടെ കയ്യിലെ മുറിവ് വെച്ച് കെട്ടുകയും ചെയ്യുന്നു. അവൾ വളരെ പേടിയും വേദനയും കാരണം ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവർക്ക് വേണ്ടി ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്യുകയും ജെറിയും കൂടെയുള്ളവരും അതിൽ കയറാനായി അവിടെ എത്തുകയും ചെയ്യുന്നു. എന്നാൽ മുകളിൽ നിന്നും സോംബികൾ ഹെലികോപ്റ്ററിന് നേരെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ അതിൽ കയറാൻ പറ്റില്ലെന്ന് ജെറിക്ക് മനസ്സിലാവുകയും അവൻ അവരെയും കൂട്ടി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. സോംബികൾ കൂട്ടത്തോടെ ഹെലികോപ്റ്ററിൽ ചാടി തൂങ്ങുന്നതോടെ അതിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും അത് നിലത്ത് വീണ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ജെറിയിൽ നിന്നും യാതൊരു വിവരവും കിട്ടാത്തതിനാൽ എയർപോർട്ടിലുണ്ടായിരുന്ന ജെറി വന്ന വിമാനത്തിലെ പൈലറ്റിന് ഇനി കാത്തുനിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാവുകയും അയാൾ വിമാനവുമായി അവിടെ നിന്നും പോവുകയും ചെയ്യുന്നു. ജെറി ഓടി വന്ന് നോക്കുമ്പോൾ വിമാനം പറന്നു പൊങ്ങിയതായി കാണുകയും അവൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയും ചെയ്യുന്നു. ഇതിനിടെ അവർ നോക്കുമ്പോൾ അവിടെ ഒരു പാസഞ്ചർ വിമാനം പുറപ്പെടാൻ തുടങ്ങുന്നതായി കാണുകയും അവർ അതിന്റെ നേർക്ക് ഓടി ചെല്ലുകയും ചെയ്യുന്നു. അവരെ കണ്ട പൈലറ്റുമാർ ഉടൻ തന്നെ വിമാനം നിർത്തുകയും അവർക്ക് കയറാനായി ഏണി ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അവർ പാസഞ്ചർ ക്യാബിനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും പുറത്തെ കാഴ്ചകൾ കണ്ട് പരിഭ്രാന്തരായി ഇരിക്കുകയാണ്. ജെറി ഉടൻ തന്നെ പെൺകുട്ടിയെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഇരുത്തുകയും ഇതിനിടെ സോംബികൾ കൂട്ടമായി എയർപോർട്ടിലേക്ക് കടന്നു വരുന്നത് കണ്ട പൈലറ്റ് ഉടൻ തന്നെ വിമാനം എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്യുകയും സോംബികളിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുന്നു. ശേഷം ജെറി വിമാനത്തിൽ നിന്നും ഫസ്റ്റ് എയ്ഡ് എടുക്കുകയും പട്ടാളക്കാരിക്ക് ആവശ്യമായ ശുശ്രൂഷ നൽകുകയും ചെയ്യുന്നു. മുറിവ് വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടെ അസുഖമുള്ള വൃദ്ധനെ സോംബികൾ ആക്രമിക്കാത്തതും പയ്യനെ സോംബികൾ വെറുതെ വിട്ടതുമെല്ലാം അവൻ ഓർക്കുന്നു. അങ്ങനെ വിമാനം സുരക്ഷിതമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ വിമാനത്തിലെ എയർ ഹോസ്റ്റസ് സ്ട്രെസ് വെക്കുന്ന റൂം തുറക്കുകയും ഉടൻ അതിനുള്ളിൽ നിന്നും ഒരു സോംബി അവളുടെ നേർക്ക് ചാടി വീഴുകയും ചെയ്യുന്നു. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് ജെറി ഞെട്ടിയുണരുകയും അപ്പുറത്തെ ക്യാബിനിൽ അസാധാരണമായി എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതോടെ ജെറി പതിയെ അവിടേക്ക് ചെല്ലുകയും കർട്ടൻ മാറ്റി നോക്കുകയും ചെയ്യുന്നു. അവിടെയുള്ളവരെല്ലാം സോംബികളായി പരസ്പരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ കാണുകയും പ്രശ്നം ഗുരുതരമാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യുന്നു. തന്റെ ക്യാബിനിലുള്ളവരോടെല്ലാം ശബ്ദമുണ്ടാക്കരുതെന്ന് അവൻ പറയുകയും ശേഷം എല്ലാവരുടെയും പെട്ടികൾ എടുത്ത് മതിലുണ്ടാക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ അവരെല്ലാവരും പരസ്പരം സഹായിച്ച് അവിടെ ഒരു മതിലുണ്ടാക്കുകയും ഇതിനിടെ ഒരാളുടെ കൈതട്ടി ഒരു പെട്ടി അപ്പുറത്തേക്ക് വീഴുകയും ചെയ്യുന്നു. ഈ ശബ്ദം സോംബികൾ കേൾക്കുകയും അവർ ജെറിയുടെ ക്യാബിനിലേക്ക് വരാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ പ്രശ്നമാവുകയും ആ സോംബികളെല്ലാം ജെറിയുടെ ക്യാബിനിലുള്ളവരെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ജെറി അവരോടെല്ലാം പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ആ വിമാനത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം ആളുകളും സോംബിയായി കഴിഞ്ഞിരുന്നു. ഇനി മറ്റൊരു വഴിയുമില്ലെന്ന് അവന് മനസ്സിലാവുകയും സോംബികൾ തങ്ങളെ ആക്രമിക്കാൻ വരുന്നത് കണ്ട് തന്റെ കൂടെയുള്ള പട്ടാളക്കാരിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗ്രനേഡ് എടുത്ത് അവൻ സോംബികൾക്ക് നേരെ എറിയുകയും ചെയ്യുന്നു. ഇതോടെ അത് പൊട്ടിത്തെറിക്കുകയും അവരെ ആക്രമിക്കാൻ വന്ന സോംബികൾ ഉൾപ്പെടെ അതിലുണ്ടായിരുന്നവരെല്ലാം പുറത്തേക്ക് പറന്നു പോവുകയും ചെയ്യുന്നു. ഇതോടെ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും പൈലറ്റ് എമർജൻസി ലാൻഡിങ്ങിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഉടൻ ജെറിയും പട്ടാളക്കാരിയും സീറ്റിൽ കയറിയിരിക്കുകയും സീറ്റ് ബെൽറ്റ് മുറുക്കിയ ശേഷം എന്തിനും തയ്യാറായി ഇരിക്കുകയും ചെയ്യുന്നു. ഉടൻ പൈലറ്റുമാർ തൊട്ടടുത്തായി നിരപ്പുള്ള പ്രദേശത്തേക്ക് എമർജൻസി ലാൻഡിംഗ് ചെയ്യുന്നു.
വീഡിയോയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇറക്കുന്നത്. ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. കഥയുടെ ബാക്കിയുമായി അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.